തൃശ്ശൂർ ടൗണിൽ നിന്നും ഒരു 30 മിനിറ്റ് കൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് ഇവിടെ. ഇത് ആക്ച്വലി പൂമല എന്നൊക്കെ പറയുന്ന ഡാമിലേക്ക് നിയറസ്റ്റ് ആയിട്ട് വട്ടായി വാട്ടർഫോൾസ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ ആക്ച്വലി ഇത് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. അവിടുന്ന് താഴോട്ടൊക്കെ ഇറങ്ങുവാണ്. റോഡ് ഇറങ്ങി വരുമ്പം തന്നെ ഇതിൻ്റെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കാം. ആക്ച്വലി ഇവിടെ ഒരു കോറി ഉണ്ട്. കോറി എന്ന് വെച്ചാൽ അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ വരുന്നത് ഈ വാട്ടർഫോളിൻ്റെ ബാക്കിയുള്ള വാട്ടേഴ്സിൻ്റെ ഇതാണ്, ഒഴുക്കാണ്. വാട്ടർഫോൾ എവിടെയാണെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം ഒരു വിജനമായൊരു പ്രദേശം, ഒരു ഉൾക്കാട്, ആ രീതിയിലാണ് ഇതിപ്പോൾ ലൊക്കേറ്റ് ചെയ്തേക്കണത്. പിന്നെ ഷൂവും കാര്യങ്ങളൊക്കെ ഇട്ട് വന്നുകൊണ്ട് പെട്ടെന്ന് അതിലൂടെ ചാടിക്കെടുക്കാനോ പോകാനൊന്നും പറ്റില്ല. എന്നാലും വി വിൽ ട്രൈ അവർ മാക്സിമം. എൻ്റെ കൂടെ ഒരു കമ്പാനിയൻ ഉണ്ടെന്ന്, അവൻ തൃശ്ശൂരാണ്. ഏകദേശം 5-6 വർഷത്തെ പരിചയമാണ്. സോ സംതിങ് ലൈക്ക് ദാറ്റ്, എന്തെങ്കിലും അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടുന്ന് ഫൈൻഡ് ചെയ്യണം. അപ്പോൾ അതാണ് ഇന്നത്തെ പ്രോഗ്രാം. എന്തായാലും സൂപ്പർ സ്ഥലമാണ്. ഇപ്പോൾ പിറകിലൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ കണ്ടോ, ഇതാ വാട്ടർഫോളിൻ്റെ അവിടെ നിന്ന് ലീക്കേജായി വരുന്നതാണ്. പിന്നെ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അവിടെ അതിൻ്റെ കോറിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇനി പിറക് വശം നോക്കുകയാണെങ്കിൽ ഇതാ അതെങ്ങോട്ടേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറക്കായിട്ട് നല്ലൊരു സംതിങ് ഒരു ഫീൽ കിട്ടുന്നൊരു സ്ഥലം തന്നെയാണ്. ബാക്കി നമുക്ക് കാണാം. ആക്ച്വലി ഇതിൽ കഴുകി നിൽക്കുന്നുണ്ടല്ലോ, മീനുണ്ടല്ലോ, അതൊന്ന് കുക്കാണ്. ഞാൻ അതിൽ പേടിച്ചു. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ടൊക്കെ എനിക്ക് പറ്റുന്നില്ല. കാരണം നിലത്തൊക്കെ ചതുപ്പാണ്. അതുമാത്രമല്ല നല്ല വെള്ളക്കെട്ടൊക്കെ ഉണ്ട്. നമ്മളത് പ്രിപ്പയർഡായിട്ട് വന്നതല്ല, ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ യൂട്യൂബിൽ നോക്കി ഒരു കാഷ്വലായിട്ട് വന്നതാണ് ഇവിടെ. അപ്പോൾ എന്തായാലും അത് കാണിച്ചു തരാൻ എനിക്ക് പറ്റില്ല. പിന്നെ വൈൽഡ് ആംഗിളാണ് മീൻ, അത് കാണിച്ചു തന്നിട്ടും കാര്യമില്ല. എന്തായാലും ഇവിടെ നിന്ന് അതിൻ്റെ സൗണ്ടും കാര്യങ്ങളും കേൾക്കാം. നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, നമുക്ക് അതിൻ്റെ വ്യൂ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഫ്ലോ ആണ് അവിടെ. അപ്പോൾ ഇത് വഴി എപ്പോഴെങ്കിലും ഇത് വഴി പോവുകയാണെങ്കിൽ നമുക്ക് ഇതൊന്ന് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാം. തൃശ്ശൂരിന് ഒരു 30 മിനിറ്റ് ഉള്ളു ഇങ്ങോട്ടേക്ക്, തൃശ്ശൂർ ടൗണിൽ നിന്ന്. അവിടെ നല്ല വൈബുള്ള സ്ഥലം കേട്ടോ, കാമൻ കോട്ട് കേൾക്കണ്ടല്ലോ. സാധാരണ ഞാൻ ഒറ്റക്കാണ് വരാറ്. അപ്പോൾ എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ്. ഇന്ന് ഒരാളും കൂടിയുണ്ട്. അപ്പോൾ സംതിങ് ഒരു സ്പെഷ്യൽ സ്ഥലമായിരുന്നു ഇവിടെ. പക്ഷേ നമുക്കത് കൂടുതൽ ഇൻവോൾവ് ആകാൻ പറ്റിയില്ല. അത് വേറൊന്നല്ല, അവിടുത്തെ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ്. പിന്നെ ഇത്രയും നല്ല രീതിയിൽ വന്നിട്ട് ഒരു പ്രിപ്പറേഷനോ കാര്യങ്ങളൊന്നും ഇല്ല. അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഒരു ഷൂ മാറ്റി ഒരു ചെരുപ്പിടാനോ അല്ലെങ്കിൽ ഷർട്ട് മാറ്റി ഒരു ടീഷർട്ട് ഇടാനോ ഒന്നിനും പറ്റില്ല. ദാറ്റ്സ് ഓ ഇവിടുന്ന് ലെഫ്റ്റ് ആണ്. യാ, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ കാണാം. ഓ മൈ ഗോഡ് നോ, ദാറ്റ് ഈസ് ദ സ്പോട്ട്. വിചാരിച്ചല്ല. അപ്പോൾ ഇപ്പുറത്തോട്ടൊരു വഴിയുണ്ട്. അപ്പോൾ അവർ നമുക്കത് പറഞ്ഞു ചെയ്യാറില്ല. വെള്ളത്തിൽ ചാടാനുള്ളൊരു കപ്പാസിറ്റി ഇല്ല, ചാടാനും പറ്റില്ല. അപ്പോൾ അവിടുന്ന് പോവാ. ഇനി അടുത്തത് വേറൊരു സ്ഥലം പ്ലാൻ ഉണ്ട്, അങ്ങോട്ടേക്ക് പോകണം. പൊളിക്കും.
വാടാ